ഈ കാണുന്നത് എൻ്റെ വീടിൻ്റെ പുറകുവശമാണ്. ഞങ്ങൾക്ക് സ്ഥലമൊന്നുമില്ല, ചെടികളോ അല്ലെങ്കിൽ പച്ചക്കറികളോ വെക്കാനൊന്നും ഒട്ടും സ്ഥലമില്ല. ഇപ്പോൾ തന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കണം. ഒട്ടും സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വരി വെച്ചിട്ട് ഞങ്ങൾ മഞ്ഞൾ, വെണ്ട, പച്ചമുളക് ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ ചാക്കിലാക്കി നട്ടിരിക്കണം. അപ്പോൾ ഇതിന് വളമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ കുറച്ച് ചാണകമൊക്കെ എടുത്തിട്ട് വരാമെന്ന് വെച്ചു. അപ്പോൾ തൊട്ടടുത്ത് തന്നെ പാടമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ചാണകം എടുത്തുകൊണ്ട് വരാനാണ് ഞങ്ങൾ പോകണേ. അപ്പോൾ ഇവിടെ പാടത്ത് പശുവിനൊന്നും കാണാനില്ല, പക്ഷേ 2 പോത്തിനെ കിട്ടിയിട്ടുണ്ട്. ആദ്യം ഞങ്ങൾ വേറെ സ്ഥലത്തേക്കാണ് പോണേ. എന്നിട്ട് അവിടെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് പോത്തിൻ്റെ അടുത്തേക്ക് പോവാം. പോത്ത് ചിലപ്പോൾ ഞങ്ങളെ ഓടിക്കും. അത് കാരണം കൊണ്ട് ചാണകം വേറെ സ്ഥലത്ത് നന്നായി പുല്ലുള്ള സ്ഥലത്ത് ഒന്ന് പോയി നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ചാണകം കിട്ടി. ഉണക്ക ചാണകമാണ്. അത് കുറച്ച് ദിവസമായിട്ട് കിടക്കണതാണ്. അപ്പോൾ ഉണങ്ങി. അപ്പോൾ അത് കാരണം കൊണ്ട് ഉണക്കമൊന്നും വേണ്ട, ഇഷ്ടം പോലെ ചാണകം അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ വാരി ബക്കറ്റിലാക്കിയാൽ മാത്രം മതി. ഉണക്ക ചാണകം ഇതുകൊണ്ട് മാന്തിയിട്ട് ഇങ്ങനെ കിട്ടണില്ല. അപ്പോൾ ഞാനൊരു ചിരട്ട വെച്ചിട്ട് ഇങ്ങനെ മാന്തി കോരിയിടാണ് ചെയ്യുന്നത്. പാടത്ത് വെയിലൊക്കെ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. വെയിലൊക്കെ കുറച്ച് മങ്ങി. പിന്നെ ഇവിടെ തൊട്ടടുത്ത് 2 പോത്തുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് വരെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് പേടിയായിട്ട് വയ്യ, എന്നാലും പോയി നോക്കാൻ തന്നെ തീരുമാനിച്ചു. അവിടെ ചെന്നപ്പോൾ ചാണകമില്ല, പോത്തുകൾ വെള്ളത്തിലിട്ടു എന്ന് തോന്നുന്നുണ്ട്. അവിടെ കാണാനില്ല. പക്ഷെ അവിടെ കുറച്ച് ദിവസം മുമ്പ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉണക്കച്ചാണകം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം വാരിയെടുത്തു. തൊട്ടടുത്ത് തന്നെ പോത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേടിയായിട്ട് വയ്യായിരുന്നു. എന്നാലും ഞാൻ ധൈര്യം സംഭരിച്ച് അടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ചാണകമില്ല, ഒന്നുമില്ല. കുറച്ച് ദിവസം മുമ്പത്തെ ചാണകം കിടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം വാരി പേടിച്ച് വരച്ചാണ് നിൽക്കണേ. അതെന്നെ വന്ന് കുത്തുമോയെന്നറിയില്ല, ഇടിക്കുമോയെന്നറിയില്ല. എന്നാലും വേഗം വാരി ഇങ്ങോട്ട് പോന്നു. നടക്കണ വഴിയിൽ മുഴുവനും നോക്കിയിട്ട് എല്ലായിടത്തും ചാണകം കിടക്കുക. അപ്പോൾ അത് എടുത്തിട്ട് വരാണ്ടും പറ്റണില്ല, മനസ്സും സമ്മതിക്കണില്ല. അപ്പോൾ എന്തായാലും എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡിയായി. ഇഷ്ടം പോലെ ചാണകം നമുക്ക് കിട്ടി. 2 കൊട്ട ചാണമെങ്കിലും ഉണ്ടാവും. അത്രയധികം ഉണക്കച്ചാണകം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുകൊണ്ട് എൻ്റെ പച്ചമുളകിനും വെണ്ടയ്ക്കൊക്കെ എനിക്ക് ഇടണം. ഇതാണ് എൻ്റെ പച്ചമുളക്. വളമൊന്നും ഇടാത്ത കാരണം അധികം മുളകൊന്നും ഉണ്ടായില്ല, കുരുടിച്ച് പോയി തുടങ്ങി. അപ്പോൾ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ചാണകം ഇഷ്ടം പോലെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീടിൻ്റെ ഉമ്മറത്താണെങ്കിൽ ഞങ്ങൾക്ക് ഒട്ടും മുറ്റമില്ല. അപ്പോൾ ചെടി വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ റോഡിൻ്റെ സൈഡിലാണ് ചെടിയൊക്കെ വെച്ചേക്കണേ. അപ്പോൾ അതിനൊക്കെ കുറച്ച് ചാണകമൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് ചോദിച്ചു. അതിനും കുറേശ്ശെ ഇട്ട് കൊടുത്തു. ഇതെൻ്റെ വീടിൻ്റെ സൈഡിൽ ജനലിൽ പറ്റിപ്പിടിച്ചുണ്ടായേക്കണം കുമ്പളങ്ങിയാണ്. വലുതുണ്ടായിരുന്ന ഒരെണ്ണം അത് ഞങ്ങൾ പൊട്ടിച്ചു. ഇത് 2 ചെറുതാണ്. അതിലൊരെണ്ണം പൊട്ടിക്കാറായിട്ടുണ്ട്. ഇത് ചെറുതാണ്. കഴിഞ്ഞു. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ കൃഷി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യണം.